നമ്മുടെ ഈ ശരീരത്തിലേക്ക് നമ്മൾ വാരിക്കൂട്ടുന്ന ഭക്ഷ്യവസ്തുക്കൾ കടുവിന്റെ പരമാവധി ത്യാഗം ചെയ്ത ജീവിതത്തിലൂടെ ഹലാലാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കണം. എത്രത്തോളം പറയട്ടെ സഹോദരങ്ങളെ, അവിഹിതമായ രൂപത്തിൽ ഒന്നും നേടരുത്. അർഹതയുള്ളതൊക്കെ നേടുന്നതിനൊരു കുഴപ്പവുമില്ല, ഏതറ്റം വരെയും പോകാം. അവിഹിതമായ രൂപത്തിൽ ഒന്നും നേടരുത് എന്ന് ഞാൻ പറയുമ്പോ നമ്മളൊരു കാര്യം ശരിക്കവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പൊ സാധാരണ നമ്മുടെ സർക്കാരിന്റെ വകയായിട്ട് കുറച്ച് പണം കുറച്ചിട്ട് അരി വിൽപ്പന നടത്തുന്നുണ്ട്. പ്രത്യേകം അതിന്റെ സ്റ്റോറുകളിൽ അവിടെ ചെന്ന് അരി വാങ്ങാൻ ചെല്ലുന്ന ആള് അയാളെ സാമ്പത്തികമായ ലെവലനുസരിച്ചുള്ളൊരു കാർഡ് അല്ല അയാൾക്ക് കിട്ടിയത് എങ്കിൽ അല്ലാഹുവിന്റെ വജ്ഹ് മാത്രം വിചാരിച്ച് തിരുത്തേണ്ടതുണ്ട്. അയാൾ ഉയർന്ന ലെവലിലുള്ള ആൾ, ഇപ്പൊ കളറാ ചേഞ്ച് അല്ലെ, എനിക്കറിയില്ല എന്തൊക്കെയുണ്ട് ചേഞ്ച്, മുമ്പ് വേറെന്തൊക്കെയാണ്, ഇപ്പൊ കളറാണ്. ഇക്കോട്ടെ, അതിൽ ഏത് കളറാ സാധുക്കളത്? പച്ച, നീല, ചോപ്പോ, പലരും പല കൗലും പറയുന്നുണ്ട്. അള്ളാഹു അലം, ഏതായാലും അങ്ങനെ കൂട്ടിക്കുക. ഒരു സാധുക്കളെ ലെവലിലുള്ള കാർഡാണ് ഇയാള്. ആ ലെവലിലുള്ള ഇയാൾ അള്ള നിയമത്തൊക്കെ കൊടുത്ത് കുറച്ച് ഉയർന്ന ലെവലിലുള്ള ആളാണ്. അയാൾക്ക് ആ കാർഡിലുള്ള അരി കിട്ടിയിട്ട് വേണ്ട അയാളെ കുടുംബം പോറ്റാനും പോകാനൊക്കെ. എന്നാൽ അയാൾ നല്ലൊക്കെ ചിന്തിച്ചുകൊണ്ട് അതിന്റെ ഉദ്യോഗസ്ഥരെ കണ്ട് തിരുത്തിക്കലാണ് എനിക്ക് ഹൈർ. എന്തിനാണ് ആരാണ്ടത് വെറുതെ പറ്റുന്നത്? സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സ്കോളർഷിപ്പ് കിട്ടാനാകുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് അതിന്റെ ഫോം പൂരിപ്പിച്ചു കൊടുക്കാം.